സോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എവിടെയാണ് തിന്നാൻ വന്നിരിക്കുന്നത്? തമാക്ക്. അതെ, നമ്മുടെ ആലപ്പുഴയിലുള്ള തമാക്കിലാണ് നമ്മൾ തിന്നാൻ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ് ഗൈസ്. ഇവിടുത്തെ ഫേമസ് ആയ ഡിഷ് കഴിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതെ, ആലപ്പുഴയിൽ ഷവായ്ക്ക് പേര് കേട്ടൊരു സ്ഥലം തന്നെയാണ് ഈ തമാക്ക് എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കഥ തുറന്നിട്ട് കാണിച്ചു തരാം. സോ കഥ തുള്ളി തുറന്നാൽ നിങ്ങൾ അകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഇൻറ്റീരിയറാണ്. കാരണം സിമ്പിളായിട്ടാണ് കേസ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ എത്തിയപ്പോൾ ഭയങ്കര തിരക്കൊന്നും ഇല്ലായിരുന്നു, പക്ഷേ നമ്മൾ ടേബിൾ പിടിച്ച് അവിടെ ഇരുന്നിട്ടുണ്ട്. സോ ഇതാണ് കേസ് ഇവിടുത്തെ ഇൻറ്റീരിയർ വൈബ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇരിക്കുന്ന ഈ സുന്ദരനും ഒരു വൈബ് തന്നെയാണ് മീൻസ്. ഇതാണ് ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളും. കുറച്ചുകൂടി സിമ്പിളായിട്ടും അത്യാവശ്യം ഓവറാവാതെ തന്നെ ഇവർ ഇൻറ്റീരിയറും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇവർക്ക് താഴെ മാത്രമല്ല ഗൈസ്, മുകളിലും ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അതായത് ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലോറാണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. താഴത്തെക്കാട്ടി കുറച്ചുകൂടി ബെറ്ററായിട്ട് തന്നെ ഇവർ ഇൻറ്റീരിയർ ഇവിടെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഷവായി അങ്ങ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കലും കുറച്ച് വിഷയം തന്നെയായിരുന്നു. എന്നാലും ഗൈസ് നമ്മൾ ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തത് സൈലൻറ്റ് പൊറോട്ടയും ഷവായും. സോ അങ്ങനെ ഞാൻ ഒരു പീസ് ഷവായയും ഒരു സൈലൻറ്റ് പൊറോട്ടയും എടുത്തു. ഉള്ളത് പറയാമല്ലോ ഗൈസ്, എനിക്ക് എക്സ്പ്രഷൻ ഇടാൻ അറിയാത്തതുകൊണ്ടല്ല, ഈ പണ്ടാര സാധനത്തിന് ഒടുക്കത്ത ചൂടായിരുന്നു. ഞാൻ എങ്ങനെയോ കഷ്ടപ്പെട്ട് കഴിച്ചതാണ് ഗൈസ്. പക്ഷേ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മസാലയൊക്കെ അത്രക്ക് അടിപൊളിയാണ്. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സാധനമൊക്കെ കഴിച്ച് നിർത്തി. സോ നമ്മുടെ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴയിലെ ക്യാബിനറ്റ് ടെറഫിൻ്റെ അവിടെയാണ്. സോ എല്ലാവരും പോയി ഇവിടുത്തെ ഷവായി മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പിന്നെ ഇപ്പം തന്നെ നിങ്ങളുടെ ഫുഡി ചങ്ങനെ ഇതിപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തോ. പിന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ.